ഹലോ ഗൈസ്, അപ്പോൾ ഇതൊരു 5.1 ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇത് സർവീസിന് കൊണ്ടുവന്നേക്കുന്നതാണ്. ഒരു ലോക്കൽ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള മറ്റേ നോർമൽ ടൈപ്പ് ആംപ്ലിഫയർ ആണ്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് ഒക്കെ നമുക്ക് നോക്കാം. ഇതാണ് ഇതിന്റെ ഇൻസൈഡ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ചാൽ 5 ചാനൽ, അതായത് നമ്മുടെ PD2030 ഐസിയാണ് വരുന്നത്. അപ്പോൾ 5 ചാനലിലും വരെ ഗ്രേപ്സ് എന്നാണ് പുള്ളി പറയുന്നത്. സംഭവം ചെക്ക് ചെയ്തൊക്കെ 5 ഐസി ഡാമേജ് ആണ്. ഡാമേജ് ചെയ്ത് വേറെ ഒന്നും കാരണം കൊണ്ടൊന്നല്ല, ഈ ഒരു ഹീറ്റ് സിങ്ക് കൊണ്ടാണ് ഈ ഒരു ഐസി ഡാമേജ് ചെയ്ത്. കാരണം പുള്ളി നന്നായി വർക്ക് ചെയ്യുക, അതായത് പാട്ട് ചെയ്യുന്ന ഒരു ഡാവാണ്. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യിപ്പിച്ചിട്ട് ഹീറ്റ് ഓവറായിട്ടാണ് നമ്മുടെ ഈ ഒരു ഐസി അടിച്ചു പോയിട്ടുള്ളത്. പിന്നെ പുള്ളിക്കാരൻ ഇതിൽ 12 ഇഞ്ചിന്റെ സബ്ബാണ് കൊടുത്തുള്ളത്. ഇത് മേടിച്ച ആ സ്ഥലത്ത് പറഞ്ഞത് 12 ഇഞ്ചിന്റെ JBL കൊടുക്കാന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പുള്ളി 12 ഇഞ്ചിന്റെ ഒരു JBL ആണ് ഇതിൽ കൊടുത്തുള്ളത്. അപ്പൊ ഇതാണ് ഇതിന്റെ സബ് ഊഫർ സെക്ഷൻ എന്ന് പറയുന്നത്. 2 ട്രാൻസിസ്റ്ററിന്റെ ഒരു ബോർഡാണ്. മാക്സിമം ഒരു 100 വാട്ട്സ് ഒക്കെ ഈ ഒരു ആംപ്ലിഫയർ ബോർഡിൽ നിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് ഈ 12 ഇഞ്ചിന്റെ സബ് ഊഫർ വർക്ക് ചെയ്തോണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലിങ്ക് നമ്മുടെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ടാവും.